ഇന്നും വീഡിയോ എടുക്കാൻ ഭയങ്കര മടി, പിന്നെ ഭയങ്കര ക്ഷീണം. മനുഷ്യന്മാരെപ്പോൾ ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ വേറെ ആളെ വീഡിയോ പൊക്കി പിടിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. വേറെ ആരുതല്ല, എൻ്റെ സ്വന്തം അനിയത്തിൻ്റെ, അതായത് സൗദിയിലുള്ള എൻ്റെ അനിയത്തി ഉണ്ടാക്കിയ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ചിക്കൻ നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ പൊടികളുണ്ടോ അതൊക്കെ ചേർത്തോളൂ. അങ്ങനെയാണ് ഇവൾ ചേർത്തിരിക്കുന്നത്. എന്തൊക്കെയോ പൊടികൾ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെപ്പർ പൗഡർ, അങ്ങനെയുള്ള. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ നന്നായി കുഴച്ച് വെക്കുക. ഏകദേശം 1 മണിക്കൂർ മാറ്റി വെക്കുക. അതിനുശേഷം ബട്ടർ ഒരു ഫ്രൈ പാനിലിട്ട് കൊടുക്കുക. ബട്ടർ മെൽറ്റായതിന് ശേഷം പിന്നെ കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് വെളുത്തുള്ളി, പിന്നെ മുഴുവൻ കായ് മുളക്, പച്ചമുളക്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആണെന്ന് തോന്നുന്നു ചേർത്ത് കൊടുക്കുന്നത്. അത് ഈ ബട്ടറിൽ നന്നായി മൊരിച്ചെടുക്കാം. അത് ഏകദേശം വാടിയതിന് ശേഷം പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതും ഏകദേശം വാടിയതിന് ശേഷം പിന്നെ ആവശ്യമുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. അതും വാടിയതിന് ശേഷം ഇതൊന്നും വല്ലാണ്ട് വഴറ്റേണ്ട കാര്യമില്ല കേട്ടോ. ഒക്കെ കൂടി നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നല്ലേ. അപ്പം അതൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റേണ്ട കാര്യമില്ല, ജസ്റ്റ് എല്ലാത്തിൻ്റെയും ഒരു പച്ചച്ചുവ മാറുന്നവരെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചിട്ട് വീണ്ടും അതേ ഫ്രൈ പാനിൽ നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മസാല പെരുക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ബട്ടർ ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണല്ലോ അല്ലേ. എന്നും കൂട്ടിമെടുത്ത നമ്മളെ മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട ചിക്കൻ കറിനെ കാട്ടി ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആണല്ലോ ഈ ബട്ടർ ചിക്കൻ. ചിക്കൻ ഫ്രൈ ആയതിനു ശേഷം മാറ്റി വെച്ചിട്ട് അതേ ഫ്രൈ പാനിൽ വീണ്ടും കുറച്ച് ബട്ടർ ഇട്ട് ചേർത്ത് കൊടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സംഭവം ഉണ്ടല്ലോ, ഉള്ളിയും തക്കാളിയൊക്കെ, അത് നന്നായി മിക്സിയിൽ അരച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒന്ന് തിള വരാനാകുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല കൊഴുത്ത നല്ല ഗ്രേവി ആയിട്ടുള്ള ബട്ടർ ചിക്കനാണ്. അവസാനം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. അതിനുശേഷം കസൂരി മേത്തി കൈയോടൊന്ന് പൊടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.